ഷെയർസ് റിലേറ്റഡ് ആയിട്ട് ഇനി അടുത്ത ഭാഗം നോക്കാനുള്ളത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഷെയർസിൻ്റെ ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുക, അല്ലെങ്കിൽ കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഷെയർസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വെറ്റ് ഇക്വിറ്റി ഷെയർ എന്താണ്, റൈറ്റ് ഷെയർ എന്താണ്, ബോണസ് ഷെയർ എന്താണ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. ഇനി അടുത്തത് ഷെയർസിൻ്റെ എമൗണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ അലോട്ട്മെൻറ്റ് എന്താണ് എന്നുള്ളത് പറഞ്ഞു. അലോട്ട്മെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി ഒരു ഷെയർ ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഷെയറിൻ്റെ എൻ്റയർ എമൗണ്ട് നമ്മൾ ഒറ്റ തവണയായിട്ട് ഈ ഇൻവെസ്റ്ററുടെ കയ്യിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യാറില്ല. ഇപ്പം 100 രൂപേൻ്റെ ഒരു ഷെയർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം, ഇപ്പം അപ്ലിക്കേഷൻ മണിയായിട്ട് നമ്മൾ ചിലപ്പം ഒരു 20 രൂപ വാങ്ങിക്കും. പിന്നെ അലോട്ട്മെൻറ്റ് നടത്തുന്ന ആക്ച്വൽ അലോട്ട്മെൻറ്റ് നടത്തുന്ന ദിവസം അയാളുടെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു 20 രൂപ വാങ്ങിക്കും. ബാലൻസ് വരുന്ന ഇപ്പം 100-ൽ 40 പോയാൽ ബാക്കി 60 ഉണ്ട്. ഈ ബാക്കി 60 രൂപ നമുക്ക് വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് ഡിഫറെൻറ്റ് കോൾസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷെയർ ഹോൾഡറുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കാവുന്നതാണ്. 16 നമുക്ക് വേണമെങ്കിൽ ഒറ്റ കോളിൽ തന്നെ 16 ഒറ്റ കോളിൽ നമുക്ക് കോൾ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 16:30, 30 എന്ന് പറഞ്ഞിട്ട് 2 കോൾസായിട്ട് 2 പീരീഡ്സിൽ കോൾ ചെയ്യാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷെയറിൻ്റെ എമൗണ്ട്, ഷെയറിൻ്റെ എൻ്റയർ എമൗണ്ട് ഷെയർ ഹോൾഡറുടെ കയ്യിൽ നിന്ന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഏതൊക്കെ ടൈംസിലാണോ നമുക്ക് വേണ്ടത് അങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നോർമലി അപ്ലിക്കേഷൻ മണിയായിട്ട് നമ്മൾ നോമിനൽ വാല്യൂൻ്റെ, ഷെയറിൻ്റെ നോമിനൽ വാല്യൂൻ്റെ 5% ആണ് കളക്ട് ചെയ്യുക. ബാക്കി ഒരു എമൗണ്ട് നമ്മൾ അലോട്ട്മെൻറ്റിൻ്റെ സമയത്തും കളക്ട് ചെയ്യും, കുറച്ച് ഭാഗം. ബാക്കി വരുന്ന പോർഷൻസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഡിഫറെൻറ്റ് ടൈം പീരീഡ്സിൽ നമ്മൾ ഷെയർ ഹോൾഡർ എത്തുന്ന കോൾസായിട്ട് കളക്ട് ചെയ്യുന്നത്. ഓക്കെ, കോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ഈ കമ്പനിക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്തായിരിക്കും കമ്പനി കോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 60 rupees നമുക്ക് ഇനിയും എന്ത് ചെയ്യാനുണ്ട്, ഈ ഷെയർ ഹോൾഡറുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാനുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു അസറ്റാണ്, കോൾസ് ഇനി കിട്ടാനുണ്ട് എന്ന് പറയുമ്പം അവർക്ക് എപ്പോഴെങ്കിലും ഒരു ഫിനാൻഷ്യൽ എമർജൻസി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു പീരീഡ് എത്തുന്ന സമയത്ത് ഈ ഒരു 60 രൂപ വാങ്ങിച്ചാൽ മതി. ചില സമയത്ത് കമ്പനി എന്ത് ചെയ്യും, വൈൻഡ് അപ്പ് വരെ വെയിറ്റ് ചെയ്യും. വൈൻഡിങ് അപ്പിൻ്റെ സമയത്തായിരിക്കും ഈ ബാക്കിയുള്ള എമൗണ്ട് കളക്ട് ചെയ്യുന്നത്, കാരണം ആ വൈൻഡിങ് അപ്പിൻ്റെ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യുന്നതിന്. ചിലപ്പോൾ നമുക്ക് എമർജൻസി വരുന്ന സമയത്ത് ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ എമൗണ്ട് കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എ കോൾ മേ ബി ഡിഫൈൻഡ് ആസ് എ ഡിമാൻഡ് ബൈ ദ കമ്പനി ഫോർ പേയ്മെൻറ്റ് ഓഫ് പാർട്ട് ഓഫ് ദ ഇഷ്യൂ പ്രൈസ് ഓഫ് ഷെയർസ് ഓർ ഡിബഞ്ചേഴ്സ് വിച്ച് ഹാസ് നോട്ട് ബീൻ പെയ്ഡ്. എന്താണ് ഇത്, കമ്പനീൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡാണ്, കമ്പനിയാണ് ഇവിടെ ഡിമാൻഡ് ചെയ്യുന്നത്. എന്താ ഡിമാൻഡ് ചെയ്യുന്നത്, ഫോർ പേയ്മെൻറ്റ് ഓഫ് പാർട്ട് ഓഫ് ദ ഇഷ്യൂ പ്രൈസ്, ഈ ഒരു ഷെയറിൻ്റെ ഇഷ്യൂ പ്രൈസിൻ്റെ ഒരു പാർട്ട് പേയ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനി ഡിമാൻഡ് ചെയ്യുകയാണ് ഷെയർ അല്ലെങ്കിൽ ഡിബഞ്ചർ. ഓക്കെ, അത് നമ്മൾ പേ ചെയ്തിട്ടില്ല. ഫോർ എക്സാമ്പിൾ ഈ പറഞ്ഞതുപോലെ 100 രൂപേൻ്റെ ഷെയർസിൽ 40 രൂപ നമ്മൾ 20 രൂപ എന്തായിട്ട് അപ്ലിക്കേഷൻ്റെ സമയത്തും 20 രൂപ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സമയത്തും നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഷെയർ ഹോൾഡർ അടച്ചിട്ടുണ്ട്. ബാലൻസ് ഉള്ള 60 rupees എന്ന് പറയുന്നത് കമ്പനി എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അപ്പോഴും നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്, ആ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി അങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത്, കോൾ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഡയറക്ടേഴ്സ് ആരാണോ ഈ ഒരു കോൾ ചെയ്യുന്നത് അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കറക്റ്റായിട്ട് അസൈൻ ചെയ്തിരിക്കുന്ന പേഴ്സൺ, ഡ്യൂലി അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഡയറക്ടേഴ്സിനെ കോള് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ ഒരു ബോർഡ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം, ആ ഒരു മീറ്റിങ്ങിൽ നമ്മൾ റെസൊല്യൂഷൻ പാസ് ചെയ്തിട്ടുണ്ടായിരിക്കണം കോൾ എപ്പോഴാണോ കീപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ കോൾ എപ്പോഴാണ് നമ്മൾ മേക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ആ ഒരു റെസൊല്യൂഷൻ പാസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് കോൾസ് ഓൺ ഷെയർസ് ഓഫ് ദ സെയിം ക്ലാസ് മസ്റ്റ് ബി മെയ്ഡ് യൂണിഫോം ബേസിസ്. ഇനി ഒരേ ഷെയർസിൻ്റെ, ഒരേ ക്ലാസ് ഓഫ് ഷെയർസ് ആണെന്നുണ്ടെങ്കിൽ ആ ഷെയർസിൻ്റെ ഒക്കെ കോള് ഒരേ സമയത്ത് തന്നെ അല്ലെങ്കിൽ ഒരേ ബേസിസ് യൂണിഫോം ബേസിസിൽ തന്നെ നമ്മൾ ചെയ്യണം. സെയിം ക്ലാസ് എന്ന് പറയുന്നത് നമ്മളുടെ കമ്പനിയുടെ ഷെയർസിനെ നോർമലി എ ക്ലാസ്, ബി ക്ലാസ്, സി ക്ലാസ് എന്നിട്ട് ഡിഫറെൻറ്റ് ക്ലാസ്സായിട്ട് പ്രയോറിറ്റി ബേസിസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് ഓഫ് ഷെയർസ് നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് അതിന് ഒരേ ടൈമായിരിക്കും
ഒരേ എമൗണ്ട് ആയിരിക്കും. ഡിഫറെൻറ്റ് ക്ലാസ് ഓഫ് ഷെയർസിന് ഡിഫറെൻറ്റ് ടൈം പീരീഡിലായിരിക്കാം ഡിഫറെൻറ്റ് എമൗണ്ട് ആയിരിക്കാം. ഒരു കോളിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു കോൾ ഒരു ക്ലാസ് ഓഫ് ഷെയർ എന്ന് പറയുമ്പോൾ ആ ക്ലാസ് ഓഫ് ഷെയർസിൻ്റെ കോൾ എന്ന് പറയുന്നത് യൂണിഫോം ബേസിസിലായിരിക്കണം. ഓക്കെ, അതാണ് ഒരു കോൾ ചെയ്യുമ്പോൾ നോക്കേണ്ട അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി ആ കോൾ എന്ന് പറയുന്നത് എപ്പോഴും കമ്പനി എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അപ്പോൾ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ആ ടൈമിൽ കോൾ മണി പേയ്മെൻറ്റ് നടത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരും, ആ ഒരു നോൺ പേയ്മെൻറ്റിന് നമുക്ക് ഇൻട്രസ്റ്റ് കമ്പനി ചാർജ് ചെയ്യും. ഒരു 10% ഇൻട്രസ്റ്റ് നമ്മൾ അതിൻ്റെ ഒരു പെനാൾട്ടി പോലെ അടയ്ക്കേണ്ടതുണ്ടാകും. ഇപ്പോൾ 10 രൂപ ആണ് നമ്മൾ കോൾ ചെയ്തിരിക്കുന്ന എമൗണ്ട്, 10 ആണ് നമുക്ക് ആ സമയത്ത് അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ആ 10 രൂപയും പിന്നെ എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റെ മുകളിൽ 10% ഇൻട്രസ്റ്റും കൂടെ ചേർത്ത് അടയ്ക്കേണ്ടി വരും. ഇനി കോൾ മണി അടയ്ക്കാത്ത സിറ്റുവേഷനിൽ എന്താവുന്നുള്ളത് നമുക്ക് അടുത്ത ഭാഗം നോക്കാനുണ്ട്. അപ്പം നിലവിൽ കോൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, കമ്പനി ഡിമാൻഡ് ചെയ്യുന്നതാണ് ഫോർ ദ പേയ്മെൻറ്റ് ഓഫ് അൺപെയ്ഡ് പോർഷൻ ഓഫ് ദ കോൾ എമൗണ്ട്. ഓക്കെ, ഇനി ചില സിറ്റുവേഷൻസിൽ എന്ത് ചെയ്യാം, ഷെയർ ഹോൾഡേഴ്സിന് അവർ ഹോൾഡ് ചെയ്യുന്ന ഷെയർസിൻ്റെ ഈ ഒരു അൺപെയ്ഡ് എമൗണ്ട്, ഇപ്പോൾ കേസ് പറയുകയാണെങ്കിൽ 60 rupees ഇനി അടയ്ക്കാനുണ്ട് അല്ലെങ്കിൽ കമ്പനി കോൾ ചെയ്യാനുണ്ട്, ഷെയർ ഹോൾഡേഴ്സിന് എന്ത് ചെയ്യാം, ഈ 60 rupees ഒരു 30 rupees ഇപ്പോൾ അവരുടെ കയ്യിൽ എക്സസ് എമൗണ്ട് ഉണ്ടെങ്കിൽ, ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ, അവർക്ക് അഡ്വാൻസ് ആയിട്ട് ഈ 30 നേരത്തെ കമ്പനി വിളിക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അതിന് നമ്മൾ പറയുന്നതാണ് കോൾസ് ഇൻ അഡ്വാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കോൾസ് ഇൻ അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ കമ്പനി ആ ഒരു കോള് മേക്ക് ചെയ്തിട്ടില്ല, അതായത് 60 rupees അടയ്ക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല, അതിന് മുന്നേ തന്നെ ഷെയർ ഹോൾഡർ അഡ്വാൻസ് ആയിട്ട് അത് പേയ്മെൻറ്റ് നടത്തുകയാണ്. അപ്പോൾ എപ്പോഴാണ് ആക്ച്വൽ അതിൻ്റെ കോള് വരുന്നത് അപ്പോൾ ഇയാൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനെയാണ് കോൾസ് ഇൻ അഡ്വാൻസ് എന്ന് പറയുന്നത്. ദ കമ്പനി ക്യാൻ ആക്സെപ്റ്റ് ഫ്രം എനി മെമ്പർ ദ ഹോൾ ഓർ പാർട്ട് ഓഫ് ദ റിമൈനിങ് അൺപെയ്ഡ് എമൗണ്ട് ഓൺ ഷെയർസ് ഹെൽഡ് ബൈ ഹിം ഓൾതോ ഇറ്റ് ഹാസ് നോട്ട് ബീൻ കോൾഡ് അപ്പ്. കമ്പനി കോൾ ചെയ്തിട്ടില്ല എങ്കിലും എന്ത് ചെയ്യാം, ഈ ഒരു അൺപെയ്ഡ് റിമൈനിങ് പാർട്ട് ഹോളായിട്ടോ പാർട്ടായിട്ടോ, ഈ 60 rupees മൊത്തമായിട്ട് മെമ്പർക്ക് അടയ്ക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ 30 rupees ആണ് അയാൾക്ക് ഇപ്പോൾ അടയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ 30 അയാൾക്ക് അഡ്വാൻസ് ആയിട്ട് അടയ്ക്കാം. അങ്ങനെ കമ്പനി ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കോൾസ് ഇൻ അഡ്വാൻസ് എന്നാണ് പറയുന്നത്. ഇനി കോൾസ് ഇൻ അഡ്വാൻസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് പ്രത്യേകിച്ച് പ്രയോറിറ്റിയോ അല്ലെങ്കിൽ കൺസിഡറേഷനോ ഒന്നും കമ്പനി പ്രൊവൈഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അയാളുടെ ഫിനാൻഷ്യൽ റിക്വയർമെൻറ്റിൻ്റെ ഭാഗമായിട്ടോ ചെയ്തിട്ടുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് കോൾസ് ഇൻ അഡ്വാൻസ് എന്ന് പറയും. ഇനി നെക്സ്റ്റ് ഒരു ടേം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഇപ്പോൾ ഷെയർസ് കോൾ ചെയ്തു, കോൾ നമുക്ക് അടയ്ക്കാം മൊത്തമായിട്ട് അടയ്ക്കാം, അതല്ല അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് അടയ്ക്കാം, അതൊക്കെ കമ്പനീൻ്റെ ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിരിക്കും. കമ്പനി എങ്ങനെയാണ് കോൾ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. ഇനി അങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത്, കോൾ എമൗണ്ട് മേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇന്നബിലിറ്റിയാണ്, നമുക്കത് അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഷെയർ ഹോൾഡർക്ക് തോന്നുകയാണ് ഇനിയും ഇതിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള നമ്മളുടെ ഷെയർസ് കമ്പനിക്ക് സറണ്ടർ ചെയ്യാം. സറണ്ടർ ചെയ്യാമെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാം, നമുക്ക് കോൾ മണി അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ള ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അതിന് പറയുന്നതാണ് സറണ്ടർ ഓഫ് ഷെയർസ്. സോ ആഫ്റ്റർ ദ അലോട്ട്മെൻറ്റ് ഓഫ് ഷെയർസ് സം ടൈംസ് എ ഷെയർ ഹോൾഡർ ഈസ് നോട്ട് ഏബിൾ ടു പേ ദ ഫെർദർ കോൾസ് ആൻഡ് റിട്ടേൺസ് ഫെർദർ കോൾസ് ആൻഡ് റിട്ടേൺസ് ഹിസ് ഷെയർ ടു ദ കമ്പനി ഫോർ ക്യാൻസലേഷൻ. ഇപ്പോൾ എന്താ, അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് കോൾ മണി അല്ലെങ്കിൽ ഫെർദർ കോള് കമ്പനി മേക്ക് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇയാൾ എന്ത് ചെയ്യാണ്, ഇയാൾ ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്ന അത്രയും ഷെയർസ് കമ്പനിക്ക് റിട്ടേൺ ചെയ്യാണ് ഫോർ ക്യാൻസലേഷൻ. ഇപ്പോൾ അയാളുടെ ഷെയർ ഹോൾഡർ എന്നുള്ള ഒരു പൊസിഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഷെയർ തിരിച്ചു കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സറണ്ടർ ഓഫ് ഷെയർ. സറണ്ടർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളുടെ കയ്യിലുള്ളതിന് തിരിച്ചു കൊടുക്കുക. അതോടുകൂടെ അയാൾക്ക് എന്ത് ചെയ്യാം, അയാളുടെ ഒരു ഷെയർ ഹോൾഡർ എന്നുള്ള പൊസിഷൻ അവിടെ ക്യാൻസലായിട്ട് പോവുകയാണ്. സച്ച് വോളണ്ടറി റിട്ടേൺ, അവിടെ എന്താണ്, ഇറ്റ് ഈസ് എ വോളണ്ടറി റിട്ടേൺ, കമ്പനി ആവശ്യപ്പെടുന്നതല്ല, അയാൾ സ്വമേധയാ റിട്ടേൺ കൊടുക്കുകയാണ്. ഇറ്റ് ഈസ് എ വോളണ്ടറി റിട്ടേൺ ഓഫ് ഷെയർസ് ടു ദ കമ്പനി ബൈ ദ ഷെയർ ഹോൾഡർ ഹിംസെൽഫ് ഇസ് കോൾഡ് സറണ്ടർ ഓഫ് ഷെയർസ്. അപ്പോൾ അതെന്താന്നുള്ളത് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. സറണ്ടർ എന്താണ്, സറണ്ടർ മീൻസ്
അവിടെ വോളണ്ടിയർലിയാണ് ഇയാൾ ഷെയർ ഹോൾഡർ തന്നെയാണ് തിരിച്ചു കൊടുക്കുന്നത്, കമ്പനിയല്ല അവിടെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് ദ സ്റ്റേക്ക് ഹോൾഡർ ഇനീഷ്യേറ്റിറ്റ് ഓർ ദ ഷെയർ ഹോൾഡർ. ഷെയർ ഹോൾഡർ ഓർ ഡിപ്പെഞ്ചർ ആരാന്ന് വെച്ചാൽ ആ സെക്യൂരിറ്റി ഹോൾഡ് ചെയ്യുന്ന ആളാണിത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്, കമ്പനിയല്ല. ഓക്കെ, ആൻഡ് ഇറ്റ് ടേക്ക് പ്ലേസ് ഡ്യൂ ടു ഇന്നബിലിറ്റി ടു പേ ഫോർ അലോട്ടഡ് ഷെയർസ്. ഇത് എന്തുകൊണ്ട് ഇയാൾ തിരിച്ചു കൊടുക്കുന്നത്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇയാൾക്ക് ഇന്നബിലിറ്റി ടു പേ, അയാൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന അത്രയും ഷെയർസിൻ്റെ കോൾ മണി അല്ലെങ്കിൽ അതിൻ്റെ പേയ്മെൻ്റ് അയാൾക്ക് നടത്താൻ പറ്റാത്ത സിറ്റുവേഷൻസിലാണ് ഇയാൾ സറണ്ടർ ചെയ്യുന്നത്. ആൻഡ് ദ കമ്പനി ഹാസ് പവർ ഫോർ ആക്സെപ്റ്റൻസ് ഓർ റിജക്ഷൻ ഇൻ കേസ് ഓഫ് സറണ്ടർ ഓഫ് ഷെയർസ്. ദെൻ ആ സിറ്റുവേഷൻസിൽ കമ്പനിക്ക് കമ്പനിക്ക് ഡിസൈഡ് ചെയ്യാം ഈ ഒരു സറണ്ടർ ഓഫ് ഇയാൾ സറണ്ടർ ചെയ്തിരിക്കുന്ന ഷെയർസ് ആക്സെപ്റ്റ് ചെയ്യണോ റിജക്റ്റ് ചെയ്യണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യാനുള്ള പവർ അവിടെ കമ്പനിക്കാണ് ഉള്ളത്. കമ്പനിക്ക് ആ സറണ്ടർ ചെയ്ത ഷെയർസ് സ്വീകരിക്കാം, അതല്ലെങ്കിൽ സറണ്ടർ ചെയ്യാൻ പറ്റില്ല റിജക്റ്റ് ചെയ്തതായിട്ടും, റിജക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും ഈ കോൾ മണി അടയ്ക്കണം എന്നുള്ള രീതിക്ക് വേണമെന്നുണ്ടെങ്കിലും ഷെയർ ഹോൾഡറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇറ്റ് മേ ബി ഫുള്ളി പെയ്ഡ് ഓർ പാർട്ട്ലി പെയ്ഡ് ഷെയർസ്. ഇനി ഈ സറണ്ടർ എന്ന് പറയുന്നത് ഇയാൾ സറണ്ടർ ചെയ്യുന്നത് മേ ബി ഫുള്ളി പെയ്ഡ് ഷെയർസ് ആയിരിക്കും. അയാൾ പേയ്മെൻ്റ് ഒക്കെ നടത്തി കഴിഞ്ഞു, അയാൾക്ക് ആ ഒരു ഷെയർ ഹോൾഡർ എന്നുള്ള പൊസിഷൻ വേണ്ടാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഫുള്ളി പെയ്ഡ് ഷെയർസ് ആണെന്നുണ്ടെങ്കിലും കമ്പനിയിലേക്ക് തിരിച്ചു കൊടുക്കാം. അയാൾക്ക് എന്ത് ചെയ്യാം, എല്ലാ കോൾ മണി അടച്ചു കഴിഞ്ഞിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാവുന്നതാണ്. ആൻഡ് പാർട്ട്ലി പെയ്ഡ് ഷെയർസ് ആക്കാം. പാർട്ട്ലി പെയ്ഡ് ഷെയർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഫണ്ട് അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളിപ്പോൾ എത്രയാണോ അടച്ചിട്ടുള്ളത് അതിനാണ് പാർട്ട്ലി പെയ്ഡ് എന്ന്. 10 രൂപേൻ്റെ ഒരു ഷെയർ ആണെങ്കിൽ നമ്മളിപ്പോൾ നിലവിൽ 6 രൂപ വരെ അടച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി 4 അൺപെയ്ഡാണ്. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ പാർട്ട്ലി പെയ്ഡ് ഷെയർസ് എന്ന് പറയുന്നത്. അപ്പോൾ സറണ്ടർ ചെയ്യുന്നത് ഒന്നെങ്കിൽ പാർട്ട്ലി പെയ്ഡ് ഷെയർസ് ആകാം, അതല്ലെങ്കിൽ ഫുള്ളി പെയ്ഡ് ഷെയർസും ആയിരിക്കാം. ഫുള്ളി പെയ്ഡ് ഷെയർസ് നമ്മൾ സാധാരണ സറണ്ടർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ എ ക്ലാസ് ഷെയർസ് ആണ് ഉള്ളത്, നമുക്ക് വേണ്ടത് ബി ക്ലാസ് ഷെയർസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫുള്ളി പെയ്ഡ് ആയിട്ടുള്ള എ ക്ലാസ് ഷെയർസ് കമ്പനിക്ക് സറണ്ടർ ചെയ്തുകൊണ്ട് അതിന് പകരം എക്സ്ചേഞ്ച് ആയിട്ട് ബി ക്ലാസ് ഷെയർസ് ഹെൽഡ് ചെയ്യാം, നമുക്ക് കമ്പനീൻ്റെ കയ്യിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ നോൺ പേയ്മെൻ്റ് അല്ല റീസൺ. അവിടെ റീസൺ എന്ന് പറയുന്നത് അയാളുടെ ഇൻട്രസ്റ്റ് ആണ്, അയാൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ ഷെയർസ് വാങ്ങുന്നുണ്ട്. കോമൺലി നമ്മൾ സറണ്ടർ ചെയ്യുന്നത് ഈ ഒരു എന്താണ് എബിലിറ്റി ടു പേ, നമുക്ക് ഇന്നബിലിറ്റി ടു പേ എന്നുള്ള ഒരു സിറ്റുവേഷൻസിലാണ് പാർട്ട്ലി പെയ്ഡ് ഷെയർസിൻ്റെ കേസിൽ നമ്മൾ സറണ്ടർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സിറ്റുവേഷൻ ഉണ്ട്, രണ്ടും ഒന്ന് മനസ്സിലാക്കുക. ഫുള്ളി പെയ്ഡ് എന്ന് പറയുന്നത് അവിടെ ഇന്നബിലിറ്റി അല്ല, അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ ക്ലാസ് ഓഫ് ഷെയർസ് അല്ലെങ്കിൽ പുതിയ ഷെയർസ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ ഒന്നിന് പകരമായിട്ട്. പാർട്ട്ലി പെയ്ഡ് ആവുന്ന സമയത്ത് അയാൾ വേറെ ഷെയർസ് ഒന്നും പർച്ചേസ് ചെയ്യല്ല, അയാൾക്കിപ്പോൾ ഇനി പേയ്മെൻറ്റ് നടത്താൻ പറ്റൂല, അതുകൊണ്ട് തൽക്കാലം ഷെയർസൊക്കെ തിരിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇനി സറണ്ടർ പോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ടേമാണ് എന്താണ് ഫോർഫീറ്റ് ഓഫ് ഷെയർ എന്ന് പറയുന്നത്. ഫോർഫീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, ഫോർഫീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് ക്യാൻസൽ ചെയ്യുക തന്നെയാണ്. പക്ഷേ ഇവിടെ ഡിഫറൻസ് എന്താണ്, ഇവിടെ ഷെയർ ഹോൾഡർ സ്വമേധയാ തിരിച്ചു കൊടുക്കുകയല്ല, ഷെയർ ഹോൾഡർ ഈ പേയ്മെൻറ്റ് നടത്താത്തത് കൊണ്ട് കമ്പനി തന്നെ ഇത് ക്യാൻസൽ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ഫോർഫീറ്റ് ഓഫ് ഷെയർ എന്ന് പറയുന്നത്. ഫോർഫീറ്റ് ഓഫ് ഷെയർസ് മീൻസ് ക്യാൻസലിംഗ് ദ ഷെയർ ഫോർ നോൺ പേയ്മെൻറ്റ് ഓഫ് കോൾസ് ഡ്യൂ ഇഫ് എനി ഷെയർ ഹോൾഡർ ഡസ് നോട്ട് പേ ദ എമൗണ്ട് ഓഫ് കോൾ ദ കമ്പനി മേ എക്സസൈസ് ദ പവർ ടു ഫോർഫീറ്റ് ദോസ് ഷെയർസ് എന്ന് പറഞ്ഞാൽ എന്താ, ഇറ്റ് മീൻസ് ക്യാൻസലിംഗ് ദ ഷെയർ. ആ ഒരു ടേം എപ്പോഴും നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയത്ത് എഴുതുക, ക്യാൻസലേഷൻ ഓഫ് ഷെയർ ആണ് ഫോർഫീറ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്, നോൺ പേയ്മെൻറ്റ് ഓഫ് കോൾസ് ഡ്യൂ. സറണ്ടറിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കോൾ ഡ്യൂ ആയിരിക്കുന്ന കോൾ മണി അടയ്ക്കാത്ത സിറ്റുവേഷനിലാണ് ക്യാൻസൽ ചെയ്യുന്നത്. ഇഫ് എനി ഷെയർ ഹോൾഡർ ഡസ് നോട്ട് പേ ദ എമൗണ്ട് ഓഫ് എ കോൾ ദ കമ്പനി മേ എക്സസൈസ് ദ പവർ. അവിടെ കമ്പനിയാണ്, വോളണ്ടറി ആക്ട് അല്ല ഇത്, എന്താണ് കമ്പനി തന്നെ അവരുടെ പവർ എക്സസൈസ് ചെയ്യാണ്, ഈ ഒരു ഷെയർസ് ഫോർഫീറ്റ് ചെയ്യാനുള്ള പവർ എക്സസൈസ് ചെയ്യുന്നതാണ്. സ്വമേധയാ നമ്മൾ സറണ്ടർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ അൺഡ്യൂ ആയിട്ട് തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി എന്ത് ചെയ്യും, കമ്പനി അവരുടെ പവർ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഷെയർസ് ഫോർഫീറ്റ് ചെയ്യും, ക്യാൻസൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ കമ്പനിയാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്, നേരത്തെ ആരാണോ ഹോൾഡ് ചെയ്യുന്നത് ആ ഷെയർ ഹോൾഡർ ആയിരുന്നു ആ ആക്ട് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ഈസ് എ കമ്പൾസറി ആക്ട്, ഇത് വോളണ്ടറി ആക്ട് അല്ല, കമ്പൾസറി ആക്ട് ആണ്. കമ്പനി തന്നെ ഇടപെട്ട്
ക്യാൻസൽ ചെയ്യുന്നതാണ്. ആൻഡ് ഫോർ ഫീച്ചർ ടു ബി വാലിഡ് മസ്റ്റ് ബി ഇൻ അക്കോർഡൻസ് വിത്ത് ദ ആർട്ടിക്കിൾസ് ആൻഡ് എഗെയിൻസ്റ്റ് പ്രോപ്പർ നോട്ടീസ്. ഇനി ഫോർ ഫീച്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആർട്ടിക്കിൾസിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടായിരിക്കണം. ആൻഡ് അതുപോലെ നിങ്ങളുടെ ഷെയർ ഫോർ ഫീറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോപ്പർ നോട്ടീസ് നമ്മൾ ആർക്ക് പ്രൊവൈഡ് ചെയ്യണം, ആ കൺസേൺ ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ അത് പാസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് ദ ഡയറക്ടേഴ്സ് മസ്റ്റ് പാസ് എ റെസൊല്യൂഷൻ ആൻഡ് ഫോർ ഫീറ്റ് ഷെയർസ് ബിക്കം ദ പ്രോപ്പർട്ടി ഓഫ് ദ കമ്പനി. ഓക്കെ, ആഫ്റ്റർ ഫോർ ഫീച്ചർ, നമ്മൾ ഫോർ ഫീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷെയർസ് കമ്പനിയുടെ പ്രോപ്പർട്ടി ആയിട്ട് മാറും. അത് കമ്പനിക്ക് ഡിസൈഡ് ചെയ്യാം ആ ഷെയർസ് പിന്നെ എന്ത് ചെയ്യണം, റീ ഇഷ്യൂ ചെയ്യണം, മറ്റാർക്കെങ്കിലും റീ ഇഷ്യൂ ചെയ്യണോ, അല്ലെങ്കിൽ നിലവിലുള്ള ആൾക്ക് തന്നെ റീ ഇഷ്യൂ ചെയ്യണോ, അത് പാറിലാണോ അല്ലെങ്കിൽ പ്രീമിയത്തിലാണോ ഡിസ്കൗണ്ടിലാണോ, ഇതൊക്കെ കമ്പനിക്ക് ഡിസൈഡ് ചെയ്യാം. ബിക്കംസ് ദ പ്രോപ്പർട്ടി ഓഫ് ദ കമ്പനി ആഫ്റ്റർ ഫോർ ഫീച്ചർ. ദെൻ ദ കാനോട്ട് ബി ഫോർ ഫീച്ചർ, ദ കാനോട്ട് ബി ഫോർ ഫീച്ചർ ഓ ഫുള്ളി പെയ്ഡ് ഷെയർസ്. പിന്നെ എന്തുണ്ടാവില്ല, നേരത്തെ നമ്മൾ പറഞ്ഞു ഫുള്ളി പെയ്ഡ് ഷെയർസോ പാർട്ട്ലി പെയ്ഡ് ഷെയർസോ സറണ്ടർ ചെയ്യാം. പക്ഷേ ഈ ഒരു ഫോർ ഫീച്ചർ എന്നുള്ള പ്രോസസ്സിൽ പ്രൊസീജിയറിൽ ഫുള്ളി പെയ്ഡ് ഷെയർസ് ഉണ്ടാകില്ല. കാരണം എന്താ, കോള് ഇനിയും വിളിക്കാനുണ്ട്. അതായത് കോള് കോൾ മണി വിളിച്ചിട്ടും അടയ്ക്കാത്ത സിറ്റുവേഷൻസിലാണ് നമ്മൾ കമ്പനി എന്ത് ചെയ്യുന്നത്, ഫോർ ഫീറ്റ് ചെയ്യുന്നത്. എല്ലാ കോൾ ചെയ്തിരിക്കുന്ന എല്ലാ എമൗണ്ടും അടച്ച ഫുള്ളി പെയ്ഡ് ഷെയർസ് ആണെങ്കിൽ കമ്പനിക്ക് ഒരിക്കലും അവിടെ ഫോർഫീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഫോർഫീറ്റ് ചെയ്യുന്നത് പാർട്ട്ലി പെയ്ഡ് ഷെയർസിൻ്റെ കേസിലാണ്. ആൻഡ് ഫുള്ളി പെയ്ഡ് ഷെയർസിൻ്റെ കേസിൽ ഫോർഫീച്ചറ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് സറണ്ടറും ഫോർഫീച്ചറും രണ്ടും ക്യാൻസലേഷനാണ്, രണ്ടും നോൺ പേയ്മെൻറ്റിൻ്റെ റീസൺ കൊണ്ട് തന്നെയാണ്. പക്ഷേ സറണ്ടർ എന്ന് പറയുന്നത് വോളണ്ടറി ആക്ട് ഡൺ ബൈ ദ സ്റ്റേക്ക് ഹോൾഡർ ഓർ ഷെയർ ഹോൾഡർ. ആൻഡ് ഫോർഫീച്ചർ എന്ന് പറയുന്നത് കമ്പൾസറി ആക്ട് ഡൺ ബൈ ദ കമ്പനി. ഓക്കെ, ആ ഒരു ഡിഫറൻസും കറക്റ്റായിട്ട് ആ പോയിൻസും മനസ്സിലാക്കി പഠിക്കുക. ഇനി ഈ ഫോർഫീറ്റ് ചെയ്തിരിക്കുന്ന ഷെയർസ് കമ്പനിക്ക് എന്ത് ചെയ്യാം, പുറമേയുള്ള തേർഡ് പാർട്ടീസിനോ മറ്റോ ആർക്കെങ്കിലും അതർ പേഴ്സണിന് സെയിൽ ചെയ്യാം. അതിന് പറയുന്നതാണ് റീ ഇഷ്യൂ ഓഫ് ഷെയർസ്. റീ ഇഷ്യൂ എന്നുള്ള ടേം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇഷ്യൂ ചെയ്ത ഷെയർസ് ആയിരുന്നു, അതിൽ നോൺ പേയ്മെൻറ്റ് വന്നതുകൊണ്ട് കമ്പനി ഫോർഫീറ്റ് ചെയ്തു. ഇനി ഫോർഫീറ്റ് ചെയ്ത ഷെയർസ് വീണ്ടും സെയിൽ ചെയ്യുന്നതിനെയാണ് റീ ഇഷ്യൂ ഓഫ് ഷെയർസ് എന്ന് പറയുന്നത്. റീ ഇഷ്യൂ എന്ന് പറയുന്നത് എപ്പോഴും ഫോർഫീച്ചറായിട്ട് കണക്ട് ചെയ്ത് പറയേണ്ട ടേമാണ്. അവിടെ എഴുതേണ്ടത് എന്താ, ഷെയർസ് ആർ ഫോർഫീറ്റഡ് ദ മെമ്പർഷിപ്പ് ഓഫ് ദ ഷെയർ ഹോൾഡർ സ്റ്റാൻഡ്സ് ക്യാൻസൽ. ആ മെമ്പർഷിപ്പ് ഓഫ് ദ ഷെയർ ഹോൾഡർ ക്യാൻസലായി പോകും. ആൻഡ് ദ ഷെയർസ് ബിക്കം ദ പ്രോപ്പർട്ടി ഓഫ് ദ കമ്പനി. ദർ ആഫ്റ്റർ ദ കമ്പനി ഹാസ് എൻ ഓപ്ഷൻ ഓഫ് സെല്ലിംഗ് സച്ച് ഫോർഫീറ്റഡ് ഷെയർ. അതിനുശേഷം കമ്പനിക്ക് അതിന് ഓപ്ഷൻ ഉണ്ട് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഫോർഫീറ്റ് ചെയ്യാം, ഒന്നെങ്കിൽ റീ ഇഷ്യൂ ചെയ്യാം, അല്ലെങ്കിൽ റീറ്റെയിൻ ചെയ്യാം. അത് കമ്പനീൻ്റെ പവറാണ്. ഓക്കെ, ഇനി അങ്ങനെ റീ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ദ ടോട്ടൽ എമൗണ്ട് റിസീവ്ഡ് ആഫ്റ്റർ ദ റീ ഇഷ്യൂ കനോട്ട് ബി ലെസ് ദാൻ ദ അരിയേഴ്സ് ഓഫ് ദ പ്രീവിയസ് അലോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നിങ്ങളിവിടെ നോക്കുക, ഒരു 100 രൂപൻ്റെ ഷെയറാണ്. അതിൽ ഈ പറഞ്ഞതുപോലെ അപ്ലിക്കേഷനിൽ 20 നമ്മൾ കളക്ട് ചെയ്തു, ദെൻ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് 20 കളക്ട് ചെയ്തു, ദെൻ കോൾസ് ആയിട്ട് നമ്മൾ ബാക്കി എത്ര 60 ഉള്ളതിൽ ഒരു 30 rupees വരെ കളക്ട് ചെയ്തു. ഇത്രയും എമൗണ്ട് അയാൾ അടച്ചിട്ടുണ്ട്. അതായത് 40 20+20+30 എന്ന് പറയുമ്പോൾ 70 rupees അയാൾ നിലവിൽ അടച്ചിട്ടുണ്ട്. ബാക്കി ഒരു 30 rupeesും കൂടെ അയാൾ ഇനി അടയ്ക്കാനുണ്ട്, അൺപെയ്ഡ് ആയിട്ടുണ്ട്. ഈ അൺപെയ്ഡ് ആയിട്ടുള്ള എമൗണ്ട്, ഈ അല്ലെങ്കിൽ അയാൾ അടയ്ക്കാത്ത ഈ 30, ബാക്കിയുള്ള ബാലൻസ് 30 കോള് നമ്മൾ വിളിച്ച സമയത്ത് ഇയാൾ അടച്ചിട്ടില്ല, അല്ലെങ്കിൽ അയാൾ അടയ്ക്കാതിരിക്കുകയാണ്, അങ്ങനത്തെ സിറ്റുവേഷനിൽ കമ്പനി അവിടെ എന്ത് ചെയ്യും, 40 rupeesിൻ്റെ ഇത്രയും ഷെയർസ്, അയാളിപ്പോൾ 100 shares ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ 30 × 1000 വാല്യൂ വരുന്ന ഷെയർസ് അയാൾ കമ്പനി ഫോർഫീറ്റ് ചെയ്യും. ഓക്കെ, അൺപെയ്ഡ് ആയിട്ടുള്ള ഭാഗത്തിലാണ് ഫോർ ഫീച്ചർ നടത്തുന്നത്. ബാക്കി ഈ 70 വരെയുള്ള ഭാഗം പിന്നെ നമ്മൾ നോക്കണ്ട. ഇനി റീ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് റീ ഇഷ്യൂ ചെയ്യേണ്ട വാല്യൂ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ 30 അല്ലെങ്കിൽ 30 കൂടുതലോ ആയിരിക്കണം. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ എമൗണ്ട് റിസീവ്ഡ് ആഫ്റ്റർ ദ റീ ഇഷ്യൂ കനോട്ട് ബി ലെസ് ദാൻ ദ അരിയേഴ്സ് ഓഫ് ദ പ്രീവിയസ് അലോട്ടി. മുന്നേ ഇയാളുടെ അടുത്ത് നിന്ന് നമുക്ക് അരിയറായിട്ടുള്ളത് ഇനി 30 rupees ആണ്.
അപ്പോൾ ഈ 30-ലും കുറഞ്ഞ എമൗണ്ടിൽ നമ്മൾ ഒരിക്കലും റീഇഷ്യൂ ചെയ്യാൻ പാടില്ല. എത്ര എമൗണ്ടിനാണോ നമ്മൾ ഫോർഫീറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര എമൗണ്ടാണോ പ്രീവിയസ് അലോട്ടീൻ്റെ കയ്യിൽ നിന്ന് നമുക്കിനി കിട്ടാനുള്ളത്, അരിയറായിട്ട് കിട്ടാനുള്ളത്, ആ എമൗണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വാല്യൂവിനായിരിക്കണം നമ്മൾ റീഇഷ്യൂ ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞത്. ആ റീഇഷ്യൂ ചെയ്യേണ്ട വാല്യൂ നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും റീഇഷ്യൂ ചെയ്യാം, പക്ഷേ അത് നോട്ട് ലെസ് ദാൻ അരിയേഴ്സ് ഓഫ് ദ പ്രീവിയസ് അലോട്ടി. മുന്നേ ഫോർഫീറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ അടുത്തു നിന്ന് കിട്ടാൻ എത്ര എമൗണ്ട് ഉണ്ടോ അതിലും കുറഞ്ഞ എമൗണ്ടിന് ഒരിക്കലും നമ്മൾ റീഇഷ്യൂ ചെയ്യാൻ പാടില്ല. അത് കമ്പനിക്ക് ലോസാണ് വരുത്തുക. ഓക്കെ, ഇനി മറ്റൊരു ടേം ബൈബാക്ക് ഓഫ് ഷെയർസാണ്. ബൈബാക്ക് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു ടേം തന്നെയാണ് ബൈബാക്ക്, അല്ലെങ്കിൽ പർച്ചേസ് ഓഫ് ഇറ്റ്സ് ഓൺ സെക്യൂരിറ്റീസ് എന്ന് പറയും. പർച്ചേസ് ഓഫ് ഇറ്റ്സ് ഓൺ സെക്യൂരിറ്റീസ്, കമ്പനി അവരുടെ അവർ ഇഷ്യൂ ചെയ്ത ഷെയർസ് അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് കമ്പനീനെ മറ്റ് ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് തിരിച്ച് പർച്ചേസ് ചെയ്യാണ്. അതായത് ആ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനുള്ള പൈസ അങ്ങോട്ടേക്ക് കൊടുത്തിട്ട്, ഇപ്പം ഷെയർ ഹോൾഡർ 100 രൂപക്കാണ് നമ്മളുടെ ഷെയർ വാങ്ങിയത്, ആ 100 രൂപ പ്ലസ് ഇപ്പോൾ പ്രീമിയത്തിനാണ് റെഡീം ചെയ്യുന്നതെങ്കിൽ 100 + 20 രൂപ 120 രൂപ ഷെയർ ഹോൾഡർക്ക് അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളുടെ ഷെയർ പർച്ചേസ് ചെയ്യാണ്. അതായത് മാർക്കറ്റിൽ നിന്ന് നമ്മൾ തന്നെ നമ്മളുടെ ഷെയർ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ബൈബാക്ക് ഓഫ് ഷെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബൈബാക്ക് ചെയ്യാവുന്നത്, കമ്പനി മേ ബൈബാക്ക് സെക്യൂരിറ്റീസ് ഔട്ട് ഓഫ് ഫ്രീ റിസർവ് സെക്യൂരിറ്റീസ് പ്രീമിയം അക്കൗണ്ട് പ്രൊസീഡ്സ് ഓഫ് ദ ഇഷ്യൂ ഓഫ് എനി ഷെയർ. അത് പഠിച്ചു വെക്കുക. ബൈബാക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ബൈബാക്ക് ചെയ്യാൻ പറ്റും, ബൈബാക്കിന് ഇവർക്ക് യൂസ് ചെയ്യാവുന്ന ഫണ്ട് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കമ്പനീൻ്റെ ഫ്രീ റിസർവ് യൂസ് ചെയ്യാം. ഫ്രീ റിസർവ് എന്ന് പറഞ്ഞാൽ വേറെ ഒരു പർപ്പസിനും അല്ല, ഡിവിഡൻഡ് കൊടുക്കാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന എമൗണ്ടിനാണ് നമ്മൾ ഫ്രീ റിസർവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രീ റിസർവ് യൂസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കമ്പനിക്ക് ബൈബാക്ക് നടത്താവുന്നതാണ്. ബൈബാക്കിൻ്റെ ഫണ്ട് അങ്ങനെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് പ്രീമിയം അക്കൗണ്ട് യൂസ് ചെയ്യാം. സെക്യൂരിറ്റി പ്രീമിയത്തിൻ്റെ എമൗണ്ട് എടുത്തിട്ട് നമുക്ക് ബൈബാക്ക് നടത്താം, അല്ലെങ്കിൽ പ്രൊസീഡ്സ് ഓഫ് ഇഷ്യൂ ഓഫ് എനി ഷെയർ, ഷെയർ വിറ്റ് കിട്ടിയ എമൗണ്ട് യൂസ് ചെയ്തിട്ട്, ആ ഒരു ഫണ്ട് യൂസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ബൈബാക്ക് നടത്താവുന്നതാണ്. ഓക്കെ, ആഫ്റ്റർ ബൈബാക്ക് ഓഫ് ഇറ്റ് ഷെയർസ് ദ കമ്പനി ഹാസ് ടു ക്യാൻസൽ ദം. ഇനി ബൈബാക്ക് നടത്തിക്കഴിഞ്ഞാൽ ആ ഷെയർ നമ്മൾ പിന്നെ ഇഷ്യൂ ചെയ്യാനല്ല പോകുന്നത്, അത് തൽക്കാലത്തേക്ക് നമ്മളത് ക്യാൻസൽ ചെയ്തതായിട്ടാണ് കാണുക. ആ ഷെയർ ഹോൾഡറിൻ്റെ പൊസിഷൻ ക്യാൻസൽ ചെയ്തിട്ടാണ് ആയിട്ടാണ് നമ്മൾ കാട്ടേണ്ടത്. പിന്നെ നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയ ഷെയർ ഹോൾഡേഴ്സാണ് വരിക. അപ്പം ബൈബാക്ക് നടത്തി കഴിഞ്ഞാൽ അത്രയും ഷെയർ ക്യാൻസൽ ചെയ്തിട്ട് നമ്മളുടെ ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നത് അത്രയും റെഡ്യൂസ്ഡ് ആകും. ഓക്കെ, വെൻ എ കമ്പനി ഹാസ് സഫിഷ്യൻറ്റ് ക്യാഷ് ഇറ്റ് മേ ലൈക്ക് ടു ബൈ ബാക്ക് ഇറ്റ്സ് ഷെയർസ് യൂഷ്വലി വെൻ പ്രിവെയിലിംഗ് മാർക്കറ്റ് പ്രൈസ് ഈസ് ലോവർ. സാധാരണയായിട്ട് മാർക്കറ്റ് പ്രൈസ് നിലവിൽ നമ്മളുടെ കമ്പനീൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ലോവർ ആവുന്ന സിറ്റുവേഷൻസിലാണ് കമ്പനി എന്ത് ചെയ്യുന്നത്, ബൈബാക്ക് നടത്തുന്നത്. അതെന്താ, കമ്പനിക്കിപ്പോൾ കുറഞ്ഞ പ്രൈസിന് നമ്മളുടെ ഷെയർസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മളുടെ ഷെയർ തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കമ്പനി എന്ത് ചെയ്യും, കുറഞ്ഞ പ്രൈസിന് മാർക്കറ്റിൽ നിന്ന് നമ്മളുടെ ഷെയർസൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്യും, തിരിച്ച് റീപർച്ചേസ് ചെയ്ത് വെക്കും. കമ്പനീൻ്റെ കയ്യിലാണെങ്കിൽ സഫിഷ്യൻറ്റ് ക്യാഷും ഉണ്ട്. ഈ 3 സോഴ്സ് യൂസ് ചെയ്തിട്ട് കമ്പനീൻ്റെ കയ്യിൽ സഫിഷ്യൻറ്റ് ക്യാഷും ഉണ്ട്, ആൻഡ് പ്രിവെയിലിംഗ് മാർക്കറ്റ് പ്രൈസ് ഓഫ് ഷെയർ എന്ന് പറയുന്നത് കുറവുമാണ്. അപ്പോൾ കമ്പനി അവരുടെ ക്യാഷ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഷെയർസ് തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ എന്ത് ചെയ്യും, കമ്പനി റീപർച്ചേസ് ചെയ്യും. അപ്പോൾ മാർക്കറ്റിൽ എന്ത് ചെയ്യും, മാർക്കറ്റിൽ ഈ ഷെയറിൻ്റെ ഡിമാൻഡ് കൂടാൻ തുടങ്ങും, കാരണം അവൈലബിലിറ്റി കുറയുന്നതിനനുസരിച്ചിട്ട് ഷെയറിൻ്റെ ഡിമാൻഡ് കൂടും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, വീണ്ടും ഇതിൻ്റെ ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് പ്രൈസ് നമുക്ക് അധികം പ്രൈസിന് പിന്നെ ഇത് റീഇഷ്യൂ ചെയ്യാൻ പറ്റും. ആ ഒരു പർപ്പസോട് കൂടിയാണ് ബൈബാക്ക് നടത്തുന്നത്. അപ്പം ഷെയറിൻ്റെ പ്രൈസ് കുറയുന്ന സിറ്റുവേഷൻസിൽ, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറയുന്ന സിറ്റുവേഷൻസിലാണ് കമ്പനി തന്നെ എന്ത് ചെയ്യുന്നത്, അവരുടെ ഷെയർസ് കുറഞ്ഞ വിലയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ ഒരു സമയത്ത് അവർക്ക് കൂടുതൽ വിലയ്ക്ക് വീണ്ടും ഇഷ്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അങ്ങനെ ഇഷ്യൂ ചെയ്യുന്ന ബൈബാക്ക് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ബൈബാക്ക് കനോട്ട് എക്സീഡ് 25% ഓഫ് പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ആൻഡ് ഫ്രീ റിസർവ് ഓഫ് ദ കമ്പനി. ഇനി കമ്പനി അവരുടെ എൻ്റയർ ഷെയർ ക്യാപിറ്റൽ ഷെയർസും പബ്ലിക്കിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പാടില്ല. മാക്സിമം 25% വരെ നമുക്ക് അങ്ങനെ ബൈബാക്ക് വഴി
തിരിച്ച് റീപർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ നമ്മൾ ബൈബാക്ക് നടത്താൻ പാടില്ല അറ്റ് എ ടൈം. ഓക്കെ, ദെൻ ഇറ്റ് മസ്റ്റ് ബി ഓതറൈസ്ഡ് ബൈ ആർട്ടിക്കിൾ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്റ്റർ ജനറൽ മീറ്റിംഗ് ആൻഡ് ഓൺലി ഫുള്ളി പെയ്ഡ് ഷെയർസ് ക്യാൻ ബി ബൈബാക്ക്. ബൈബാക്ക് ചെയ്യാൻ പറ്റുക ഫുള്ളി പെയ്ഡ് ഷെയർസ് മാത്രമാണ്. പാർട്ട്ലി പെയ്ഡ് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ അവർ ഫുൾ ബാക്കി അടയ്ക്കാനുള്ള പൈസയും കൂടെ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അവരുടെ ഷെയർ നമ്മൾ ബൈബാക്ക് ചെയ്യാം. അപ്പോൾ ഫുള്ളി പെയ്ഡ് ഷെയർസ് മാത്രമേ ബൈബാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമ്പനി ദ ഡിക്ലറേഷൻ ഓഫ് സോൾവെൻസി ഷാൽ ബി ഫയൽഡ് വിത്ത് രജിസ്ട്രാർ എൻ സി ബി. കമ്പനി എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, സോൾവെൻസി സർട്ടിഫിക്കറ്റ്, കമ്പനിയുടെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ട് എന്ന് റിവീൽ ചെയ്യുന്ന ഒരു സോൾവെൻസി സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, സെബിക്കും ആൻഡ് രജിസ്ട്രാർക്കും ഫയൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് കമ്പനി ഷാൾ നോട്ട് മേക്ക് ഫെർദർ ഇഷ്യൂ ഓഫ് ദ സെയിം കൈൻഡ് ഓഫ് ഷെയർസ് വിത്തിൻ പീരീഡ് ഓഫ് 6 മന്ത്. ഇനിങ്ങനെ ബൈബാക്ക് നടത്തി 6 മാസത്തിനുള്ളിൽ നമുക്ക് വീണ്ടും ഇതേ ഷെയർസ് തന്നെ ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. 6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഷെയർസ് വീണ്ടും ഇഷ്യൂ ചെയ്യാൻ പറ്റുക. ആൻഡ് കമ്പനി കനോട്ട് ബൈ ബാക്ക് ഇറ്റ്സ് ഓൺ ഷെയർസ് ഫോർ ദ പർപ്പസ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റില്ല. കാരണം നമ്മളിത് ബൈബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷെയർസ് നമ്മൾ ക്യാൻസൽ ചെയ്യും. അത് നമുക്ക് ഒരു നമ്മളുടെ ഷെയറിൽ നമ്മൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കമ്പനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളാണ് ബൈബാക്ക് റിലേറ്റഡ് ആയിട്ട് പഠിക്കേണ്ടത്. ഈ 4 കാര്യങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള കോൾസ്, ദെൻ സറണ്ടർ ആൻഡ് ഫോർഫീച്ചർ, ദെൻ അതിൻ്റെ റീഇഷ്യൂ ആൻഡ് ബൈബാക്ക്, ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. 3 പോയിൻറ്റ്സ് എങ്കിലും ഇത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. അത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. ഓക്കെ.